Hello friends, welcome to GXPS Academy today. Today's video is about November 2021 current affairs. കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതും കാണാത്തവരുണ്ടെങ്കിൽ കാണുക നിങ്ങൾക്ക് കിട്ടുന്ന സമയത്തൊക്കെ അതൊക്കെ ഒന്ന് പ്ലേ ചെയ്തിട്ട് കേൾക്കാൻ ശ്രമിക്കുക അപ്പോൾ ഇനി അടുത്തായിട്ട് നോക്കുന്ന നവംബർ 2021 ആണ് സാഫ് കപ്പ് ഫുട്ബോൾ കിരീടം ഇന്ത്യയ്ക്ക് സാഫ് കപ്പ് ഫുട്ബോൾ കിരീടം ആരാണ് നേടിയത് ഇന്ത്യയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി 80 അന്താരാഷ്ട്ര ഗോളുകളുമായി ഗോൾ നേട്ടത്തിൽ അർജൻറ്റീനിയൻ താരം ലയണൽ മെസ്സിക്കൊപ്പം എത്തി ഇപ്പം നോട്ട് ചെയ്യാം ഇപ്പം ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി 80 അന്താരാഷ്ട്ര ഗോളുകളുമായി ഗോൾ നേട്ടത്തിൽ അർജൻറ്റീനിയൻ താരം ലയണൽ മെസ്സിക്കൊപ്പം ലയണൽ മെസ്സിക്കൊപ്പം എത്തിയ ഗോളൊക്കെ നേടി ഒപ്പം എത്തിയത് ആരാന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രിയാണ് സാഫ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ് മനുഷ്യാവകാശ പോരാളികൾക്കുള്ള യൂറോപ്യൻ യൂണിയൻ്റെ സഖറോവ് പുരസ്കാരം നേടിയത് അലക്സി നവൽനിക്കാണ് അപ്പം സഖറോവ് പുരസ്കാരം റിലേറ്റഡ് ടു എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യാവകാശ പോരാളികൾക്കുള്ള യൂറോപ്യൻ യൂണിയൻ്റെ പുരസ്കാരമാണ് സഖറോവ് പുരസ്കാരം നേടിയത് അലക്സി നവൽനിക്കാണ് അടുത്ത പോയിൻ്റ് മികച്ച സുസ്ഥിര ഗതാഗത സംവിധാനത്തിനുള്ള കേന്ദ്ര നഗര ഗതാഗത സംവിധാനത്തിനുള്ള കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിൻ്റെ സിറ്റി വിധതി മോസ്റ്റ് സസ്റ്റൈനബിൾ ട്രാൻസ്പോർട്ട് സിസ്റ്റം അവാർഡ് നേടിയത് കേരളമാണ് മികച്ച സുസ്ഥിര ഗതാഗത സംവിധാനത്തിനുള്ള അല്ലെങ്കിൽ കേന്ദ്ര നഗര ഗതാഗത സംവിധാനത്തിനുള്ള അത്രയൊന്നും ഓർത്തിരുന്നില്ലെങ്കിലും സിറ്റി വിധതി മോസ്റ്റ് സസ്റ്റൈനബിൾ ട്രാൻസ്പോർട്ട് സിസ്റ്റം അവാർഡ് നേടിയത് കേരളമാണ് സിറ്റി വിധതി മോസ്റ്റ് സസ്റ്റൈനബിൾ ട്രാൻസ്പോർട്ട് സിസ്റ്റം അവാർഡ് നേടിയത് കേരളമാണ് സൗരയൂഥത്തിൻ്റെ രഹസ്യം കണ്ടെത്താൻ നാസയുടെ പേടകം ലൂസി ഫ്ലോറിഡയിലെ കേപ്പ് കൗറവൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്നും വിക്ഷേപിച്ചു അപ്പോൾ ഇത് ലൂസി എന്നുള്ള നെയിമാണ് നമ്മളിവിടെ ഓർത്തിരിക്കേണ്ടത് അതിൻ്റെ യൂസ് എന്താണ് സൗരയൂഥത്തിൻ്റെ രഹസ്യം കണ്ടെത്താൻ ഏതിൻ്റെ ആരുടെ പേടകം നാസയുടെ പേടകം ലൂസി ഫ്ലോറിഡയിലെ കേപ്പ് കൗറവറിൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്നും വിക്ഷേപിച്ചു IPL കിരീടം കിട്ടിയവർക്കാണ് ചെന്നൈ സൂപ്പർ കിങ്സിനാണ് IPL കിരീടം ലഭിച്ചത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയാണ് തോൽപ്പിച്ചത് ചെന്നൈയുടെ 4th IPL കിരീടമാണിത് കാനഡയുടെ പുതിയ പ്രതിരോധ മന്ത്രിയാര് അനിത ആനന്ദാണ് കാനഡയുടെ പുതിയ പ്രതിരോധ മന്ത്രിയാണ് അനിത ആനന്ദ് 2021 പുരുഷ ജൂനിയർ ഹോക്കി വേൾഡ് കപ്പിൻ്റെ വേദി ഭുവനേശ്വറാണ് ഇപ്പോൾ 2021 പുരുഷ ജൂനിയർ ഹോക്കി വേൾഡ് കപ്പിൻ്റെ വേദി ഭുവനേശ്വറാണ് ബാർബഡോസിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റ് സാന്ദ്ര മേസൺ ബാർബഡോസ് മേസൺ ബാർബഡോസിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റാണ് സാന്ദ്ര മേസൺ ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന എന്തിനു വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണെന്ന് ചോദിക്കാം അറിഞ്ഞിരിക്കുക ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായിട്ടുള്ള ദേശീയ പദ്ധതിയാണ് ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ശക്തിപ്പെടുത്തുന്നതിനായിട്ടുള്ള ദേശീയ പദ്ധതിയാണ് ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ നോക്കാം സാഫ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഇന്ത്യയാണ് സാഫ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രിയാണ് 80 അന്താരാഷ്ട്ര ഗോളുകളുമായി ഗോൾ നേട്ടത്തിൽ അർജൻറ്റീനിയൻ താരമായ ലയണൽ മെസ്സിക്കൊപ്പം എത്തിയത് മനുഷ്യാവകാശ പോരാളികൾക്കുള്ള യൂറോപ്യൻ യൂണിയൻ്റെ സഖറോവ് പുരസ്കാരം നേടിയതാരാണ് അലക്സി നവൽനിക്കാണ് മനുഷ്യാവകാശ പോരാളികൾക്കുള്ള യൂറോപ്യൻ യൂണിയൻ്റെ സഖറോവ് പുരസ്കാരം നേടിയത് സിറ്റി വിത്ത് ദി മോസ്റ്റ് സസ്റ്റൈനബിൾ ട്രാൻസ്പോർട്ട് സിസ്റ്റം അവാർഡ് ലഭിച്ചത് കേരളത്തിനാണ് സിറ്റി വിത്ത് ദി മോസ്റ്റ് സസ്റ്റൈനബിൾ ട്രാൻസ്പോർട്ട് സിസ്റ്റം അവാർഡ് ലഭിച്ചത് സൗരയൂഥത്തിൻ്റെ രഹസ്യം കണ്ടെത്താൻ നാസയുടെ പേടകം പുറപ്പെട്ടത് ഏത് വിക്ഷേപിച്ച പേടകം ഏതാണ് ലൂസിയാണ് ഫ്ലോറിഡയിൽ നിന്ന്
കേപ്പ് നവറവൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്നുമാണ് വിക്ഷേപിച്ചത്. അപ്പോൾ അതൊന്നും ഓർത്തിരുന്നില്ലെങ്കിലും സൗരയൂഥത്തിൻ്റെ രഹസ്യം കെട്ടാത്ത നാസ വിക്ഷേപിച്ച പേടകം എന്തെന്ന് ചോദിച്ചാൽ ലൂസിയാണ്. സൗരയൂഥത്തിൻ്റെ രഹസ്യം കെട്ടാത്ത നാസ വിക്ഷേപിച്ച പേടകമാണ് ലൂസി. IPL കിരീടം നേടിയത് ആരാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് IPL കിരീടം നേടിയത്. അപ്പോൾ ചെന്നൈയുടെ 4th IPL കിരീടമാണിത്. അതുപോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് തോൽപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയാണ് തോൽപ്പിച്ചത്. കാനഡയുടെ പുതിയ പ്രതിരോധ മന്ത്രി ആര്? അനിത ആനന്ദാണ് കാനഡയുടെ പുതിയ പ്രതിരോധ മന്ത്രി. 2021 പുരുഷ ജൂനിയർ ഹോക്കി വേൾഡ് കപ്പിൻ്റെ വേദി ഭുവനേശ്വറാണ്. 2021 പുരുഷ ജൂനിയർ ഹോക്കി വേൾഡ് കപ്പിൻ്റെ വേദി ഭുവനേശ്വർ. 2021 പുരുഷ ജൂനിയർ ഹോക്കി വേൾഡ് കപ്പ് വേദി ഭുവനേശ്വർ. ബാർബഡോസിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റ് ആര്? സാന്ദ്രാ മേസണാണ് ബാർബഡോസിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റ്. ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന റിലേറ്റഡ് ടു ആരോഗ്യമേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ശക്തിപ്പെടുത്തുന്നതിനായിട്ടുള്ള ദേശീയ പദ്ധതിയാണ് ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന. അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം എന്ന് 17 October അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം 17 October 2021 കേസരി നായർ പുരസ്കാരം ലഭിച്ചതാർക്ക്? EP രാജഗോപാലിനാണ് 2021 കേസരി നായർ പുരസ്കാരം ലഭിച്ചത്. EP രാജഗോപാലൻ. ആഗോള പട്ടിണി സൂചികയിൽ 116 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് ചോദിച്ചാൽ 101 ആഗോള പട്ടിണി സൂചികയിലെ 116 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 101 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് ആദ്യം നോക്കുന്നത്. നടി അന്നാബെന്നാണ് കപ്പേള എന്ന് പറഞ്ഞ ഫിലിം. നടി അന്നാബൻ കപ്പേള എന്ന് പറഞ്ഞ ഫിലിം. നടൻ ജയസൂര്യ ഫിലിമാണ് വെള്ളം. സിനിമയാണ് ദ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ. മികച്ച സംവിധായകനാണ് സിദ്ധാർത്ഥ് ശിവ എന്നിവർ എന്നതാണ് ഫിലിം. ജനപ്രീതിയും കലാമൂല്യവുമുള്ള സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അയ്യപ്പനും കോശിയുമാണ് ജനപ്രീതിയും കലാമൂല്യവുമുള്ള സിനിമ. JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്ക്? EM മുകുന്ദനാണ് JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഡൽഹി ഗാഥകൾ എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ ഡൽഹി എ സോളിലോക്കി എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത് EM മുകുന്ദനാണ്. ഡൽഹി ഗാഥകൾ എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ ഡൽഹി എ സോളിലോക്കി എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ദേശീയ ഗോത്രനൃത്ത മഹോത്സവം നടക്കുന്നത് എവിടെ? ഛത്തീസ്ഗഡിലാണ് ദേശീയ ഗോത്ര നൃത്ത മഹോത്സവം നടക്കുന്നത്. ഛത്തീസ്ഗഡിലാണ്. സിറാക്യൂസ് 4A വിക്ഷേപിച്ച രാജ്യമേത്? ഫ്രാൻസാണ് സിറാക്യൂസ് 4A വിക്ഷേപിച്ച രാജ്യം. സൈനിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾക്കായിട്ട് ഫ്രാൻസ് വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹമാണിത്. ഏതാണ്? സിറാക്യൂസ്. അപ്പോൾ സൈനിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആശയവിനിമയങ്ങൾക്കായിട്ട് ഫ്രാൻസ് വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ സിറാക്യൂസ് 4A ആണ്. വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ഫ്രാൻസ്. 2021 ബുക്കർ പ്രൈസ് ജേതാവ്, ദി പ്രോമീസ് എന്ന നോവലിൻ്റെ രചയിതാവായ ഡേമൻ ഗാൽഗട്ടാണ് 2021 ബുക്കർ പ്രൈസ് ജേതാവ്. 2021 ബുക്കർ പ്രൈസ് ജേതാവാണ് ദ പ്രോമീസ് എന്ന നോവലിൻ്റെ രചയിതാവായ ഡേമൻ ഗാൽഗട്ട്. അടുത്ത പോയിന്റ്, ലോകത്തിലെ ആദ്യത്തെ ഭൗമശാസ്ത്ര ഉപഗ്രഹം യുവാഗമു ST-GSAT-1 ചൈനയാണ് വിക്ഷേപിച്ചത്. ലോകത്തിലെ ആദ്യത്തെ ഭൗമശാസ്ത്ര ഉപഗ്രഹം യുവാഗമു ആണ്. ഇന്ത്യൻ രാഷ്ട്രപിതാവിൻ്റെ സ്മരണാർത്ഥം നാണയം പുറത്തിറക്കിയതായ ബ്രിട്ടനാണ് 5 euro നാണയം പുറത്തിറക്കി. അടുത്ത പോയിന്റ്, ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര നിയമ കമ്മീഷൻ ആര്? പ്രൊഫസർ ബിമൽ പട്ടേലാണ് ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര നിയമ കമ്മീഷൻ. ഇപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് തുടർന്ന് നോക്കിയാലോ.
അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം എന്ന ഒക്ടോബർ 17 2021 കേസരി നായർ പുരസ്കാരം ലഭിച്ചത് ഇ.പി. രാജഗോപാലൻ ആണ്. ആഗോള പട്ടിണി സൂചികയിൽ 116 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 101 ആഗോള പട്ടിണി സൂചികയിൽ 116 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടിയാണ് അന്നാബൻ കപ്പേള, നടനാണ് ജയസൂര്യ വെള്ളം. സിനിമയാണ് ദ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, സംവിധായകനാണ് സിദ്ധാർത്ഥ് ശിവ. ജനപ്രീതിയും കലാമൂല്യവുമുള്ള സിനിമയാണ് അയ്യപ്പനും കോശിയും. JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? എം. മുകുന്ദനാണ്. ഡൽഹി ഗാഥകൾ എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ ഡൽഹി എ സോളിലോക്കി എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ദേശീയ ഗോത്ര നൃത്ത മഹോത്സവം നടക്കുന്നത് എവിടെ? ഗോത്ര നൃത്ത മഹോത്സവം നടക്കുന്നത് ഛത്തീസ്ഗഡിലാണ്. എന്താണ് സിറാക്യൂസ് 4A? അത് വിക്ഷേപിച്ച രാജ്യമാണ് ഫ്രാൻസ്. സൈനിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾക്കാണ് ഫ്രാൻസ് വിക്ഷേപിച്ച ഒരു കൃത്രിമ ഉപഗ്രഹമാണിത്. 2021 ബുക്കർ പ്രൈസ് ജേതാവ് ദ പ്രോമിസ് എന്ന നോവലിൻ്റെ രചയിതാവായ ഡേമൽ ഗാൽഗട്ടാണ്. അടുത്ത പോയിൻ്റ്, ലോകത്തിലെ ആദ്യ ഭൗമശാസ്ത്ര ഉപഗ്രഹമേത്? യുവാഗമുമാണ്. SDG SAT-1 ചൈനയാണ് വിക്ഷേപിച്ചത്. ഇന്ത്യൻ രാഷ്ട്രപിതാവിൻ്റെ സ്മരണാർത്ഥം നാണയം പുറത്തിറക്കിയതാര? ബ്രിട്ടനാണ്. 5 യൂറോ നാണയങ്ങൾ പുറത്തിറക്കി. ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര നിയമ കമ്മീഷൻ ആരെന്ന് ചോദിച്ചാൽ പ്രൊഫസർ ബിമൽ പട്ടേലാണ്. അടുത്ത പോയിൻ്റ്, ഈയിടെ അന്തരിച്ച ദക്ഷിണാഫ്രിക്കയുടെ വെള്ളക്കാരനായ അവസാന പ്രസിഡൻ്റ് ആര്? FW de Klerk ആണ്. ഈയിടെ അന്തരിച്ച ദക്ഷിണാഫ്രിക്കയുടെ, ഇതാണ് ഇമ്പോർട്ടൻ്റ്, ദക്ഷിണാഫ്രിക്കയുടെ വെള്ളക്കാരനായ അവസാനത്തെ പ്രസിഡൻ്റാണ് FW de Klerk. ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പീസ് പുരസ്കാരം ലഭിച്ചതാർക്ക്? നാദസ്വര വിദ്യാൻ തിരുവിഴ ജയശങ്കറിനാണ് ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പി പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യൻ സീനിയർ പുരുഷ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകൻ ആര്? രാഹുൽ ദ്രാവിഡാണ് ഇന്ത്യൻ സീനിയർ പുരുഷ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകൻ, രാഹുൽ ദ്രാവിഡ്. മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് അപർണ ബാലനാണ്. മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് അപർണ ബാലൻ. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടർ ആര്? IPS ഓഫീസറായ സത്യനാരായൺ പ്രധാനാണ് നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടർ. അപ്പോൾ നമ്മൾ 26 കറണ്ട് അഫയേഴ്സ് പഠിച്ചു. പ്രധാനപ്പെട്ട നവംബർ 2021 കറണ്ട് അഫയേഴ്സാണ്. PSC ബുള്ളറ്റിനെ ആധാരമാക്കിയിട്ടുള്ള തയ്യാറാക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് റിവൈസ് ചെയ്യാം. സാഫ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി 80 അന്താരാഷ്ട്ര ഗോളുകളുമായി ഗോൾ നേട്ടത്തിൽ അർജൻറ്റീനിയൻ താരം ലയണൽ മെസ്സിക്കൊപ്പമെത്തി. മനുഷ്യാവകാശ പോരാളികൾക്കുള്ള യൂറോപ്യൻ യൂണിയൻ്റെ സഖറോവ് പുരസ്കാരം ലഭിച്ചതാർ? അലക്സി നവൽനിക്കാണ്. മികച്ച സുസ്ഥിര ഗതാഗത സംവിധാനത്തിലുള്ള കേന്ദ്ര നഗര ഗതാഗത സംവിധാനത്തിനുള്ള, അല്ലെങ്കിൽ കേന്ദ്ര ഭവന ധനകാര്യ മന്ത്രാലയത്തിൻ്റെ സിറ്റി വിദ്യുതി മോസ്റ്റ് സസ്റ്റൈനബിൾ ട്രാൻസ്പോർട്ട് സിസ്റ്റം അവാർഡ് ലഭിച്ചത് കേരളമാണ്. സൗരയൂഥത്തിൻ്റെ രഹസ്യം കണ്ടെത്താൻ നാസയുടെ പേടകം വിക്ഷേപിച്ചത് ഏതാണ്? ലൂസിയാണ്. IPL കിരീടം ചെന്നൈ സൂപ്പർ കിങ്സിനാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയാണ് തോൽപ്പിച്ചത്. ചെന്നൈയുടെ 4th IPL കിരീടമാണിത്. കാനഡയുടെ പുതിയ പ്രതിരോധ മന്ത്രിയാണ് അനിത ആനന്ദാണ് കാനഡയുടെ പുതിയ പ്രതിരോധ മന്ത്രി. 2021 പുരുഷ ജൂനിയർ ഹോക്കി വേൾഡ് കപ്പിൻ്റെ വേദി ഭുവനേശ്വറാണ്. ബാർബഡോസിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റ് ആരാണ്? സാന്ദ്ര മേസണാണ് ബാർബഡോസിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റ്. ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന എന്തിനുള്ള പദ്ധതിയാണ്? ആരോഗ്യമേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായിട്ടുള്ള ദേശീയ പദ്ധതിയാണ് ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന. അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം എന്ന ഒക്ടോബർ 17 2021 കേസരി നായർ പുരസ്കാരം ലഭിച്ചത് ഇ.പി. രാജഗോപാലനാണ്.
ആഗോള പട്ടിണി സൂചികയിൽ 116 എത്ര രാജ്യങ്ങളുണ്ടെന്ന് വെച്ചാൽ 116. അപ്പോൾ അത് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആഗോള പട്ടിണി സൂചികയിൽ 116 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 101. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടിയാണ് അന്നാബൻ, നടനാണ് ജയസൂര്യ, സിനിമ ദ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, സംവിധായകനാണ് സിദ്ധാർത്ഥ് ശിവ, ജനപ്രീതിയും കലാമൂല്യമുള്ള സിനിമയാണ് അയ്യപ്പനും കോശിയും. JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. ഡൽഹി ഗാഥകൾ എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ ഡൽഹി എ സോളിലോക്കി എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ദേശീയ ഗോത്ര നൃത്ത മഹോത്സവം നടക്കുന്നത് ഛത്തീസ്ഗഡിലാണ്. സിറാക്യൂസ് 4A വിക്ഷേപിച്ച രാജ്യമാണ് ഫ്രാൻസ്. സൈനിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾക്കായിട്ട് ഫ്രാൻസ് വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹമാണിത്. 2021 ബുക്കർ പ്രൈസ് ജേതാവ് ദ പ്രോമിസ് എന്ന നോവലിൻ്റെ രചയിതാവായ ഡേമൻ ഗാൽഗട്ടനാണ്. ലോകത്തിലെ ആദ്യത്തെ ഭൗമശാസ്ത്ര ഉപഗ്രഹമേത യുവാഗമുവാണ്. SDG SAT 1 ചൈനയാണ് വിക്ഷേപിച്ചത്. ഇന്ത്യൻ രാഷ്ട്രപിതാവിൻ്റെ സ്മരണാർത്ഥം നാണയം പുറത്തിറക്കിയതാര ബ്രിട്ടനാണ്. 5 യൂറോ നാണയം പുറത്തിറക്കി. ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര നിയമ കമ്മീഷൻ ആര? പ്രൊഫസർ ബിമൽ പട്ടേലാണ്. ഈയിടെ അന്തരിച്ച ദക്ഷിണാഫ്രിക്കയുടെ വെള്ളക്കാരനായ അവസാനത്തെ പ്രസിഡന്റ് ആര്? FW D Clarke. ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം ലഭിച്ചത് നാദസ്വര വിദ്വാനായ തിരുവിഴ ജയശങ്കറിനാണ്. ഇന്ത്യൻ സീനിയർ പുരുഷ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകനാര്? രാഹുൽ ദ്രാവിഡാണ്. മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? അപർണ ബാലനാണ്. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടർ ആര്? IPS ഓഫീസറായ സത്യനാരായൺ പ്രധാനാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കറണ്ട് അഫയേഴ്സ് നല്ല രീതിയിൽ പഠിക്കുക. ഞാൻ ഇതിനു മുന്നേ പറഞ്ഞു, കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം തന്നെ കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സിനുള്ള പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.